ചോരയാണല്ലോ വീർത്തിരിക്കുന്നു എന്താ സാർ വായൊക്കെ ഇടിച്ച് ചമ്മന്തിയാക്കിയോ അവന്മാരെ താഴെ നോക്കിക്കൊണ്ട് പോകുന്നേ ഗ്ലാമറല്ല ചോദിക്കടാ, എല്ലാരും ചോദിക്കടാ, കാർക്കിച്ച് തുപ്പ്. വിടില്ലോരെ സാർ, ഇവ മാത്രമേ അകപ്പെട്ടുള്ളൂ. എത്ര അടിച്ചിട്ട് ഒന്നും പറയുന്നില്ല സാർ. പറയു പറയെന്ന് പറഞ്ഞ ഞാൻ എന്ത് പറയാനാ? അമ്മ രക്ഷപ്പെടുന്നെന്ന് അറിഞ്ഞ് ഞാൻ രക്ഷപ്പെടാൻ നോക്കിയതാ. കണ്ടോ സാറേ എത്ര അഹങ്കാരത്തോടെ സംസാരിക്കുന്നെ. അപ്പൊ ഇവൻ പറയില്ല. നിങ്ങളെ ഞാൻ ചതിച്ചു, അവന്മാർ എന്നെയും ചതിച്ചു. അല്ല അവന്മാർ എങ്ങോട്ടാ പോയെന്ന് പറയാ. പിടിച്ചിരിക്കും, പിടിച്ചിരിക്കൂടാ, പിടിക്കും, പിടിക്കും, പിടിക്കും. അവന്മാരെ പൊക്കിട്ട് ഞാൻ നിന്നെ കണ്ടോളടാ, കണ്ടോളടാ. ഇടൂ സാർ, ഇവനെ പൊക്കി ഡാർക്ക് സെല്ലിൽ ഇട്ടേക്ക്. ശരി സാർ. രാജേന്ദ്രൻ വണ്ടി എടുക്കാം. ശരി സാർ, നടക്ക, നടക്ക. ഓ, കുറച്ചു നേരത്തിൽ അവൻ വരും. ഡ്രസ്സൊക്കെ മോഷ്ടിച്ചു പോണ്ടി വന്നല്ലോ. എടാ, കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് പോടാ. വേണ്ട, നമ്മളിപ്പോൾ തന്നെ തിരയാൻ തുടങ്ങിയിട്ടുണ്ടാവും. രാവിലെ ആകുമ്പോഴത്തേക്കും നമുക്കിവിടെ നിന്ന് രക്ഷപ്പെട്ടേ മതിയാവൂ. ബാബാ, ഇത്ര പ്രായമായിട്ടും കാളി കുറഞ്ഞിട്ടില്ലല്ലോ. എന്താടാ അതെങ്ങനെ? സംഭവം കഴിയുമ്പോ ആളങ്ങ് സുന്ദരനാവുകയാണല്ലോ. മുഖത്ത് എന്തൊരു തിളക്കം. പിന്നല്ലാതെ ഞാൻ ആരും അറിയാതെ പൊക്കിക്കൊണ്ട് വന്നതാ. സൂക്ഷിച്ചും കണ്ടൊക്കെ നിക്ക്. ഡാ, ആരാടാ നിങ്ങള്? ഇവിടെ എന്താ കാര്യം? സ്ഥലം വിടാ. ഡാ, പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ? പോയിനടാ, വാ, ഒന്ന് നിന്നേ, അവിടെ നിക്ക്. മോഷ്ടിക്കാൻ ഇറങ്ങിയതാണോ നിങ്ങള്? കയ്യിലെന്താ കാണിച്ചേ? ഏയ്, അങ്ങനൊന്നുമില്ല. എന്താടാ നോക്കുന്നേ? നിന്റെ അടുത്ത് എന്താ ഉള്ളേ? ഏയ്, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
வாப்போம். ഇങ്ങോട്ടൊന്ന് വരൂ സാർ. വരൂ സാർ. ഡാ, നിന്നെ കൊണ്ട് വലിയ ശല്യം ആയാലോടാ. എന്താടാ? ഡാ, എവിടുന്നാണ് ഇത്രയും കാശ്? ഇതെടുത്തിട്ട് എന്നെ പുറത്തേക്ക് വിട്. മുനിമുത്തുവിന് അടിച്ചിട്ട് ജാക്കി രക്ഷപ്പെട്ടു രാജേന്ദ്രൻ. എന്താ സാറേ പറയുന്നത്? കുറച്ചു മുമ്പ് സംഭവിച്ചത്. എല്ലാ ഭാഗത്തും അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളും അലേർട്ട് ആയിരിക്കണം. ഓക്കെ സാർ. Tippe, please.